അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ത്വയ്ബ നിലാവ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയെന്ന് ഉറപ്പുവരുത്തുക. അന്നു ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എൻ്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി. അന്നു ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എൻ്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി. സിദ്ധരിൽ സിദ്ധരാണെന്നവരെ ഞാൻ ഉറച്ചു, സൽക്കർമ്മം ചെയ്യുന്നതും കണ്ട് കണ്ട് പഠിച്ചു. സന്മാർഗ വഴി അവരോതുന്നതും ഗ്രഹിച്ചു. സന്താപമൊതുക്കി ഞാൻ കവിതകൾ കുറിച്ചു. അന്നു ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എൻ്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി. ദാരിദ്ര്യ കൊടുമുടി കയറി ഞാൻ കുഴങ്ങി, ആരും തുണയെനിക്കില്ലാതെ കണ്ടു നടുങ്ങി. ആശ്രയം തേടി ഞാനും പല ദിക്കിൽ കറങ്ങി, അവസാനം ഒലിയാരെ തിരുപാദം വണങ്ങി. അന്നു ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എൻ്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി. കാരുണ്യക്കടലാണെന്നവരെ ഞാൻ ഉറച്ചു, കാരണം അതിനായി പലതും ഞാൻ ഗ്രഹിച്ചു. കൺമക്ഷം നീങ്ങുവാനായി കവിതകൾ കുറിച്ചു, കണ്ടവർ അഭിനന്ദ കുറിപ്പുകൾ കുറിച്ചു. അമ്പംകുന്ന് വീരാനൊലി വന്നതിൻ്റെ 2-ാം കൊല്ലം ഇമ്പമോടെ ഞാനും കണ്ടു നേർച്ചാകതിൽ. കേട്ടല്ലോ പലവിധം അതിശയ മദഹുകൾ, കൗതുകപ്പെട്ടു പോയി തീർച്ച. അന്ന് ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എൻ്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി. പാടുവാൻ വശമില്ലെന്നാലും ഒലിയാരി എന്നെ പാട്ടുകാരനെന്നുള്ള നാമം തിരു വായ്മൊഴിയാൽ കുറിച്ച ദിനം തൊട്ടിന്നോളം വരെ നാട്ടുകാരും വിളിച്ചിടുന്നു. അന്ന് ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എൻ്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി.